നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ അയച്ച കത്ത് പുറത്തായതോടെ പ്രതിഷേധം കനക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ താൽക്കാലിക തസ്തികകളിലേക്ക് ഒഴിവ് വന്നപ്പോൾ സ്വന്തം പാർട്ടിക്കാരെ കുത്തിക്കയറ്റാൻ മേയർ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ വിവാദമായത്. തിരുവനന്തപുരം നഗരസഭാസ്ഥാനത്ത് വൻ പ്രതിഷേധം ഉയരുകയാണ്. സ്ഥലത്ത് ഇപ്പോൾ സംഘർഷാവസ്ഥ തുടരുകയാണ്. നഗരസഭയിൽ ബി ജെ പി മാർച്ച് ആരംഭിച്ചു. ഇതോടൊപ്പം കോൺഗ്രസും പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ പ്രതികരിച്ച് പ്രമുഖർ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിരുന്നു. മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ പിരിച്ചുവിടണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ ജോലി ഒഴിവുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യേണ്ടത് സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനാണോ എന്നും അദ്ദേഹം പ്രസ്താവനയിൽ ചോദിച്ചു. സത്യപ്രതിജ്ഞാലംഘനവും സ്വജനപക്ഷപാതവും നടത്തിയ മേയർക്ക് സ്ഥാനത്ത് തുടരാൻ അവകാശമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലായിടത്തും സി പി എം പ്രവർത്തകരായാൽ മാത്രം ജോലി എന്നതാണ് പിണറായി സർക്കാരിന്റെ നയം. നഗരസഭയും അങ്ങനെ തന്നെ. ഈ കത്ത് ശരിയാണെങ്കിൽ അതിഭീകരമായ അവസ്ഥയാണ്. കേരളത്തിലെ ലക്ഷോപലക്ഷം തൊഴിലന്വേഷകരും യുവജന സംഘടനകളും എന്താണ് ഇതിൽ പ്രതികരിക്കാത്തത്? സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടണമെങ്കിൽ സി പി എം ആവുകയോ സി പി എം നേതാക്കളുടെയോ മന്ത്രിമാരുടെയോ ബന്ധുക്കളാവുകയോ ചെയ്യണമെന്ന ഭീകരാവസ്ഥയിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ലിസ്റ്റ് ചോദിച്ച് മേയർ കത്തയച്ചിട്ടില്ലെങ്കിൽ വ്യാജകത്തിൽ സൈബർ സെല്ലിൽ പരാതി നൽകി കത്ത് എവിടെ നിന്നാണ് വന്നതെന്ന് അന്വേഷിക്കുകയാണ് വേണ്ടതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പതിറ്റാണ്ടുകളായി സി പി എം നേതാക്കളെ തിരുകി കയറ്റുന്നതിന്റെ അവസാന ഉദാഹരണമാണിത്. അടിയന്തരമായി സർക്കാർ ഇടപെട്ട് ഈ ഭരണസമിതി പിരിച്ചുവിടണം. ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും വി വി രാജേഷ് പറഞ്ഞു. നഗരസഭയിൽ പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ച സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനാണ് മേയർ ആര്യ രാജേന്ദ്രൻ കത്തയച്ചത്. ഇടതു സംഘടന ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ 295 താൽക്കാലിക തസ്തികകളിലേക്കാണ് പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള മേയറുടെ ശ്രമം നടന്നത്. പണ്ടേ ഒത്തൊരുമയുള്ള പാർട്ടിക്കാരോട് തന്നെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് മേയർ അയച്ച ഈ കത്ത് പുറത്തായത്. മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാർഡിലാണ് മേയറിന്റെ ഒപ്പ് സഹിതം നേതാവിന് കത്തയച്ചിരിക്കുന്നത്. എന്തായാലും കത്ത് പുറത്തായതോടെ മേയറിപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. സഖാവേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കത്ത് ആരംഭിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരം നഗരസഭയിലുള്ള ഒഴിവുകളെക്കുറിച്ചും പാർട്ടിക്കാരെ നിയമിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് കത്തിൽ പരാമർശിക്കുന്നത്. അർബൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. സഖാവേ, തിരുവനന്തപുരം നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിലെ ഒഴിവുകളിലേക്ക് ജീവനക്കാരെ നിയമിക്കുന്ന കാര്യം അങ്ങേ അറിയിക്കുന്നുവെന്നും കത്തിൽ പറയുന്നുണ്ട്. തസ്തികകളുടെ പേര്, വേക്കൻസി എന്നിവയുടെ ലിസ്റ്റും ഇതോടൊപ്പം ചേർക്കുന്നു. ഉദ്യോഗാർത്ഥികളുടെ മുൻഗണനാ ലിസ്റ്റ് ലഭ്യമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ താങ്കൾ സ്വീകരിക്കണമെന്നാണ് മേയർ കത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.